കരിയർ ഗുരുവിൽ ഇന്ന് സിനിമാ പഠനത്തിന് എൽ വി പ്രസാദ് ഫിലിം ആൻഡ് ടി വി അക്കാദമിയും രേവതി കലാമന്ദിർ ഫിലിം അക്കാദമിയും ഏവിയേഷൻ മേഖലയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് ശ്രീ ബി എസ് വാര്യർ. കേരളത്തിൽ സിനിമാ പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് തിരുവനന്തപുരം കിൻഫ്ര പാർക്കിലെ എൽ വി പ്രസാദ് ഫിലിം ആൻഡ് ടി വി അക്കാദമിയും രേവതി കലാമന്ദിർ ഫിലിം അക്കാദമിയും. സിനിമാ രംഗത്തെ പ്രഗത്ഭരുടെ മേൽനോട്ടത്തിലുള്ള ഈ സ്ഥാപനങ്ങളിലെ പഠന രീതികളെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാം കരിയർ ഗുരുവിലൂടെ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പോസ്റ്റ് പ്രൊഡക്ഷൻ ശൃംഖലയായ പ്രസാദ് ഗ്രൂപ്പ് സിനിമാ പഠനത്തിനായി ആരംഭിച്ച എൽ വി പ്രസാദ് ഫിലിം ആൻഡ് ടി വി അക്കാദമിയുടെ രണ്ടാമത്തെ ക്യാമ്പസ് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് 75 ഏക്കറിൽ പരന്നുകിടക്കുന്ന കിൻഫ്ര പാർക്കിലാണ്. സിനിമാ നിർമ്മാണത്തിന്റെ വിവിധ മേഖലകൾ പഠിക്കാം ഈ അത്യാധുനിക ഫിലിം സ്കൂളിൽ. ഡയറക്ഷൻ, സിനിമറ്റോഗ്രഫി, എഡിറ്റിംഗ് ആൻഡ് സൗണ്ട് ഡിസൈൻ എന്നിവയിലാണ് ഇവിടെ കോഴ്സുകൾ. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞിട്ട് സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു സിനിമ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് എൽ വി പ്രസാദ് അക്കാദമി. നമ്മുടെ പിള്ളേർക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് പഠിച്ച പിള്ളേർ ഫീൽഡിൽ തന്നെ ഇപ്പോൾ ഒരു ആൾ മനോജ് കനോത്തിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യുക, ഒരു ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെറിയ ആഡ് ഫിലിംസ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഫീൽഡിലെ ഒന്ന് ഫിലിം ഇൻഡസ്ട്രിയെ കയറാനുള്ള ഒരു മാർഗം തന്നെയാണ്. കാര്യം ഇവിടെ വന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് ഗസ്റ്റ് ഫാക്കൽറ്റി ഒക്കെ ആയിട്ട് നമുക്ക് ഒരു ബന്ധമുണ്ടാവാറുണ്ട്. ആ വഴി പിള്ളേരെ അവർ എടുക്കാറുണ്ട്, ഈ അസിസ്റ്റൻസും അങ്ങനെ ആയിട്ട്. പിന്നെ ടി വി മേഖല ആയാലും അഡ്വർട്ടൈസ്മെൻറ്റ് ഫിലിംസ് ആയാലും ഡോക്യുമെൻ്ററി ഫിലിംസ് ആയാലും ഇതിലെ നമ്മുടെ പിള്ളേർ തന്നെയാണ് നോക്കുമ്പോഴേ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത്. എൻട്രൻസ് ടെസ്റ്റും ഇന്റർവ്യൂവും വഴിയാണ് പ്രവേശനം. പി ജി ഡിപ്ലോമ കോഴ്സുകൾക്ക് ബിരുദം കഴിഞ്ഞവർക്കും റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. പ്ലസ് ടു ആണ് എഡിറ്റിംഗ് ആൻഡ് സൗണ്ട് ഡിസൈനിങ്ങിനുള്ള യോഗ്യത. എൽ വി പ്രസാദ് ഫിലിം ആൻഡ് ടി വി അക്കാദമിയുടെ കോഴ്സുകൾ ഇവയാണ്: ഡയറക്ഷൻ, സിനിമറ്റോഗ്രഫി, എഡിറ്റിംഗ് ആൻഡ് സൗണ്ട് ഡിസൈൻ. സിനിമാ നിർമ്മാണത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസാദ് ഗ്രൂപ്പിന്റെ സഹകരണമാണ് മറ്റു സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ പഠനത്തെ വ്യത്യസ്തമാക്കുന്നത്. അത്യാധുനിക പഠനോപകരണങ്ങൾ പരിചയപ്പെടാനും പരിശീലിക്കാനുമുള്ള അവസരങ്ങൾ പഠനകാലത്ത് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. സീനുകളുടെ ചിത്രീകരണവും ലൈറ്റിംഗും പഠിക്കാനും വിദ്യാർത്ഥികളുടെ പ്രൊജക്ടുകൾ ചിത്രീകരിക്കാനും മിനി ഷൂട്ടിംഗ് ഫ്ലോർ അക്കാദമിയിൽ തന്നെയുണ്ട്. ബേസിക് ലൈറ്റിംഗ് പ്രാക്ടീസുകൾ നടക്കുന്നത് ഇവിടെയാണ്. അതാതു മേഖലകളിലെ വിദഗ്ധരും പരിചയസമ്പന്നരുമാണ് ക്ലാസുകൾ എടുക്കുന്നത്. കുട്ടികൾക്ക് ഉള്ളൊരു അവയർനെസ്, ഡിജിറ്റൽ മീഡിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവയർനെസിൻ്റെ കൂടുതൽ കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പ്ലസ് ടു ലെവലൊക്കെ ആകുമ്പോഴേക്കും ഒരുവിധം നല്ല രീതിയിൽ ഡിജിറ്റൽ മീഡിയയെ പറ്റിയിട്ട് കുട്ടികൾക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ കംപ്രസ്ഡ് ആയിട്ടുള്ള കോഴ്സും കൂടി ഓഫർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരുപാട് മീഡിയയുടെ ഒരു എക്സ്പ്ലോഷൻ നടക്കുന്ന സമയമായതുകൊണ്ട് ടെക്നീഷ്യൻസിൻ്റെ ആവശ്യം വളരെ കൂടുതലാണിപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യത്തിന് കേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സുകളായിട്ടാണ് ഒരു 1 ഇയർ കോഴ്സ്. ഇപ്പം നല്ല സീരിയസ് ആയിട്ട് സിനിമ പഠിക്കണം, സിനിമയിലേക്ക് വരണം, സിനിമ എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് വർഷത്തിൻ്റെ കോഴ്സും, അല്ലാത്തവർക്ക് സാങ്കേതികമായിട്ട് ഉള്ള പഠനങ്ങൾ മാത്രം മതി, ബാക്കി അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പഠിച്ചെടുത്തോളാം എന്ന് വിചാരിക്കുന്ന കുട്ടികൾക്ക്
1 ഇയർ കോഴ്സുകളും ആണ് ഇവിടെ ഓഫർ ചെയ്യുന്നത്. കുട്ടികളുടെ പഠനത്തിന്റെ ഭാഗമായി ചെയ്യുന്ന എക്സസൈസ് ഫിലിമുകൾ അക്കാദമിയിലെ സെറ്റിലും പുറത്തും പ്രൊഫഷണൽ ക്യാമറകളിലാണ് ചിത്രീകരിക്കുന്നത്. മികച്ച ലെൻസുകളും ലൈറ്റുകളും ഇതിനായി ഇവർക്ക് ലഭിക്കുന്നു. സൗണ്ട് റെക്കോർഡിംഗിനും എഡിറ്റിംഗിനുമായി അത്യാധുനിക സൗകര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, എഡിറ്റ് സ്യൂട്ടുകൾ, സൗണ്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ, ഒപ്പം ഡോൾബി ഡിടിഎസ് തിയേറ്ററും അക്കാദമിയിലുണ്ട്. എല്ലാ ദിവസവും വിദ്യാർത്ഥികൾക്കായി ഇവിടെ ഫിലിം സ്ക്രീനിംഗ് നടക്കുന്നു. കുട്ടികൾക്ക് സ്വന്തം സിനിമകൾ ബിഗ് സ്ക്രീനിൽ കാണാനും വിലയിരുത്താനും അവസരം കിട്ടുന്നു. നമ്മുടെ ഫിലിം സ്കൂളിൽ വന്നാൽ നമ്മൾ വെറുതെ എക്യുപ്മെൻ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ മാത്രമല്ല പഠിക്കുക, പകരം സിനിമയെക്കുറിച്ച് പഠിക്കാനും ഭാഷ പഠിക്കാനും സിനിമ ഉപയോഗിച്ചിട്ട് കഥ പറയാനും, അത് ഡോക്യുമെൻ്ററി ആയാലും ഫിക്ഷൻ സിനിമ ആയാലും സിനിമ ഉപയോഗിച്ച് കഥ പറയാൻ ഒരു നല്ല കഥാകാരനാകാൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. അക്കാദമിയിൽ സ്ഥിരമായി സംഘടിപ്പിക്കുന്ന പ്രശസ്തരുടെ വർക്ക്ഷോപ്പുകൾ വിദ്യാർത്ഥികൾക്ക് ആഗോളമായ കാഴ്ചപ്പാടുണ്ടാക്കുന്നു. ഇവിടെ പഠനം പൂർത്തിയാക്കിയവർ സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. മലയാളം തമിഴ് സിനിമാ ലോകത്ത് ജോലി ചെയ്യുന്നവരും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവരുമുണ്ട്. എൽ വി പ്രസാദ് ഫിലിം ആൻഡ് ടി വി അക്കാദമിയുടെ കോഴ്സുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ www.prasadacademy.com എന്ന വെബ്സൈറ്റിൽ നിന്നറിയാം. അടുത്തതായി നമുക്ക് പരിചയപ്പെടാം രേവതി കലാമന്ദിർ ഫിലിം അക്കാദമി. സിനിമാ ലോകത്ത് പുതിയ പ്രതിഭകളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവുമായി സുരേഷ് കുമാറും ഭാര്യയും പ്രശസ്ത നടിയുമായ മേനകയും മകളും ചേർന്ന് ആരംഭിച്ചതാണ് രേവതി കലാമന്ദിർ ഫിലിം അക്കാദമി. സിനിമാ നിർമ്മാണത്തിന്റെ വിവിധ മേഖലകൾ ഈ ഫിലിം സ്കൂളിൽ പഠിക്കാം. സിനിമാ സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്ക് ഏറ്റവും യോജിക്കുന്ന മനോഹരമായ സാഹചര്യമാണ് അക്കാദമിയുടേത്. പ്രശസ്ത ഛായാഗ്രാഹകൻ സണ്ണി ജോസഫാണ് അക്കാദമിയുടെ ഡയറക്ടർ. പ്രൈവറ്റ് സെക്ടറിൽ ഇത്രയും ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും അവർക്ക് ഇത്രയും പ്രാക്ടിക്കൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഇതുവരെ എവിടെയും അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അടുത്ത് കുറേ പേര് പറയുന്നവരുണ്ട് ഫുൾ കോഴ്സ് എടുത്തിട്ട് ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറയുന്നവരുണ്ട്. But we have full hands on experience. Practical knowledge is important, equally important as theory nu nammal ivda nokkunnayana. Appo ivda varuna students they get opportunities to handle the equipments, ad engenaa use cheyandathu, different kinds. Ippa namukku crane undu, how to use crane, track and trolley anengi ad track and trolley itta avarku engane ubayikkan pattum, different kinds of camera എങ്ങനെയാണ് നമ്മൾ വാടകയ്ക്ക് വെളിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. സോ സ്റ്റുഡൻസിന് എങ്ങനെയാണ് ഓരോരോ രീതിയിൽ സെറ്റപ്പ് ചെയ്ത് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇവിടെ ലാബ്സ് ഉണ്ട്. സോ ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളിവിടെ രേവതി കലാമന്ദിറിൽ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രേവതി കലാമന്ദിർ ഫിലിം അക്കാദമി നൽകുന്ന കോഴ്സുകൾ ഇവയാണ്: ഡയറക്ഷൻ, സിനിമറ്റോഗ്രാഫി, ഫിലിം ആക്ടിംഗ്, ഫിലിം എഡിറ്റിംഗ്, സ്ക്രീൻ പ്ലേ റൈറ്റിംഗ്, സൗണ്ട് റെക്കോർഡിംഗ് ആൻഡ് ഡിസൈൻ. രണ്ടു വർഷം നീളുന്ന കോഴ്സാണ് സംവിധാനവും ഛായാഗ്രഹണവും. ബിരുദമുള്ളവരെയാണ് ഇതിലേക്ക് പ്രതീക്ഷിക്കുന്നതെങ്കിലും ആറ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ബിരുദധാരികളല്ലാത്തവർക്കും പ്രവേശനം ലഭിക്കും. സ്ക്രീൻ
പ്ലേ റൈറ്റിംഗിന് അപേക്ഷിക്കുന്നവർക്ക് ബിരുദം നിർബന്ധമാണ്. 2 വർഷത്തെ എഡിറ്റിംഗ് കോഴ്സിന് പ്ലസ് ടു ആണ് യോഗ്യത. സൗണ്ട് റെക്കോർഡിംഗ് ആൻഡ് ഡിസൈൻ 2 വർഷം നീളുന്ന കോഴ്സാണ്, പ്ലസ് ടു ആണ് യോഗ്യത. 1 വർഷം നീളുന്ന കോഴ്സാണ് സിനിമാഭിനയം, പ്ലസ് ടുക്കാർക്ക് അപേക്ഷിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ടെക്നോളജി വളരെ ഇതായി, യൂട്യൂബും അതിലും ഇതിലും ഒക്കെ ചെറിയ ചെറിയ 5 മിനിറ്റിൻ്റെയും 2 മിനിറ്റിൻ്റെയും 10 മിനിറ്റിൻ്റെയും പടങ്ങളൊക്കെ മൊബൈലിലൊക്കെ വരെ റെക്കോർഡ് ചെയ്ത് അവരാളെ അത്രയും ഭംഗിയായിട്ടാണ് അവരെല്ലാവരും ചെയ്യുന്നത്. പക്ഷേ അവർക്കിപ്പോൾ ടാലൻ്റ് ഉണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികളായാലും വിടാനായിട്ടുള്ള ധൈര്യം എല്ലാ വീടുകളിലും കാണിക്കുന്നത് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പെൺകുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ എന്നാലും പോരാ, ഞാൻ പറയുന്നത് വെച്ചാൽ ആൺകുട്ടികളോട് കമ്പയർ ചെയ്യുമ്പോൾ പെൺകുട്ടികൾ വളരെ കുറവാണ്, അവരും കൂടെ വരണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് അത്രയും ഒരു ഇതായിട്ടുള്ളൊരു സ്ഥാപനമാണ് നമ്മുടെ ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ, ഒരുപാട് ഒരുപാട് ടാലൻസിനെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളവർക്ക് അതിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇപ്പോൾ എത്രയോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, എത്രയോ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസൊക്കെയാണ് അവർ നമുക്ക് തന്നിരിക്കുന്നത്. സോ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേക്കും അത് എന്താണെന്ന് അതിനെ അറിഞ്ഞുകൊണ്ട് ചെയ്യാമെന്നുള്ള മുഴുവനും ലെസൻസ് നമുക്ക് ഇപ്പോൾ അറിയാം. പക്ഷെ നമ്മുടെ കാലഘട്ടം ഇല്ലായിരുന്നു. ഇല്ലാത്തപ്പോൾ നമുക്ക് കിട്ടിയ അറിവിനേക്കാൾ ഇപ്പോൾ അത് ഉണ്ടായിരിക്കുമ്പോൾ കിട്ടുന്ന അറിവ് ഒരുപാടാണ്. അപ്പോൾ അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് കിട്ടാത്ത ഒരു ഭാഗ്യം ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. രണ്ട് സ്റ്റുഡിയോ ഫ്ലോറുകളാണ് ഇവിടെയുള്ളത്. സീനുകളുടെ ചിത്രീകരണവും ലൈറ്റിങ്ങും പഠിക്കാനും വിദ്യാർത്ഥികളുടെ ക്ലാസ് പ്രൊജക്റ്റുകൾ ചിത്രീകരിക്കാനും ലൈറ്റിംഗ് പ്രാക്ടീസുകൾക്കുമുള്ള മിനി ഷൂട്ടിംഗ് ഫ്ലോർ അക്കാഡമിയിലുണ്ട്. അതാതു മേഖലകളിലെ വിദഗ്ധരും പരിചയ സമ്പന്നരുമാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. സിനിമാ കുടുംബത്തിന്റെ ബന്ധങ്ങൾ പ്രഗത്ഭരെ ഇവിടെ എത്തിച്ച് ക്ലാസ്സുകൾ എടുക്കാൻ സഹായകമാകുന്നു. പ്രൊഫഷണൽ മൈക്രോഫോണുകളും സൗണ്ട് സ്യൂട്ടുകളും ഇവിടുത്തെ സൗണ്ട് സ്റ്റുഡിയോയിലുണ്ട്. സൗണ്ട് റെക്കോർഡിംഗിലും മൾട്ടി ട്രാക്ക് മിക്സിംഗിലും വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ ട്രെയിനിംഗ് നടക്കുന്നത് ഇവിടെയാണ്. ലൈവ് സൗണ്ടുകൾ ശേഖരിക്കലും ഇവരുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. ലൊക്കേഷൻ സൗണ്ട് റെക്കോർഡിംഗിനായി അത്യാധുനിക റെക്കോർഡറുകളും ഷോട്ട്ഗണുകളും ഉണ്ട്. FCP, അവിഡ് പ്രീമിയർ സോഫ്റ്റ്വെയറുകളുമായി 12 എഡിറ്റിംഗ് സ്യൂട്ടുകളുണ്ട്. ഷൂട്ട് ചെയ്യുന്ന ഫുട്ടേജുകൾ എഡിറ്റ് ചെയ്യാനും അതുവഴി എഡിറ്റിംഗ് എന്ന കല സ്വായത്തമാക്കാനും വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കുന്നു. അഭിനയം പഠിപ്പിക്കാനെത്തുന്നത് ഈ രംഗത്തെ പ്രതിഭകൾ തന്നെയാണ്. ആക്ടിങ് സ്റ്റുഡൻസ് പലരും ഇപ്പം കഴിഞ്ഞതിലൊക്കെ അഭിനയിച്ചവരിപ്പം അഭിനയം പഠിക്കാൻ വന്നവരൊക്കെ നമ്മുടെ പടത്തിലിപ്പം അഭിനയിച്ചു. നമ്മളിപ്പോൾ മാച്ച് ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയിൽ അവരൊക്കെ അഭിനയിക്കുന്നുണ്ട്. നമ്മൾ കഴിയുന്നത് അവരെ പ്രൊമോട്ട് ചെയ്ത് വിടാൻ ശ്രമിക്കാറുണ്ട്, നമ്മുടെയൊക്കെ സുഹൃത്തുക്കളുടെ പടങ്ങളിൽ ഒക്കെ. ബാക്കിയുള്ളവരിപ്പം ടെക്നിക്കലായിട്ട് വരുമ്പോഴത്തേക്ക് അവർ ഏതെങ്കിലും ഒരു ആളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ, അത് നമുക്ക് പറ്റുന്ന ആരെങ്കിലും നമ്മുടെ തോന്നുന്ന അപ്രോച്ച് ചെയ്യും. ഇതിൽ പോയവരൊക്കെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കഴിയുന്നവരെ നമ്മൾ ചില സ്ഥലത്ത് പറഞ്ഞ് വിടാൻ ശ്രമിക്കാറുണ്ട്. ഇതൊക്കെ പിന്നെ മൊത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ, ഇത് സിനിമാ പഠനം എന്ന് പറയുന്നത് പലരും ഇപ്പോൾ സിനിമയിൽ വരുന്ന ഒത്തിരി ആൾക്കാർ സിനിമയിൽ വരുന്നുണ്ട്, പുതിയ ആൾക്കാർ. പക്ഷെ പലരും ഈ ഷോർട്ട് ഫിലിംസൊക്കെ എടുത്തിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. സിനിമ ചെയ്ത് അവരൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കും. പക്ഷേ ഒരു സിനിമ പഠിച്ചതിന് ശേഷം പോയി ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ കോൺഫിഡൻസ് കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. രാജ്യാന്തര നിലവാരത്തിലെ സിനിമാ പഠനം കേരളത്തിൽ സാധ്യമാക്കുന്നു രേവതി കലാമന്ദിർ ഫിലിം അക്കാദമി. സിനിമാ കുടുംബത്തിന്റെ പാരമ്പര്യത്തിന്റെ തുടർച്ചയായി ഇനിയും നിരവധി പ്രതിഭകൾ ഇവിടെ നിന്ന് സിനിമാ ലോകത്തിന് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ഏവിയേഷൻ മേഖലയിലെ ജോലി സാധ്യതകളെ കുറിച്ച് ശ്രീ BS വാര്യർ. നിരവധി തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഏവിയേഷൻ്റേത്. അതുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം കോഴ്സുകൾ തിരഞ്ഞെടുക്കണം, എവിടെയൊക്കെയാണ് പഠിക്കേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം വിശദമായി നമുക്ക് പറഞ്ഞു തരികയാണ് കരിയർ വിദഗ്ധൻ ശ്രീ BS വാര്യർ.
സർ, ഏവിയേഷൻ കോഴ്സുകൾ ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് പഠന സൗകര്യമുള്ളത്? ഈ കുരുടൻ ആനയെ കണ്ട പോലെ ഏവിയേഷൻ കോഴ്സ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർ ഓരോന്നൊന്ന് പറയും. ചിലർ പറയും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിത്തമാണെന്ന് പറയും, ചില എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് അതിൽ വരും, ചിലർ ക്യാബിൻ ക്രൂ ആണെന്ന് പറയും, ചില എയർ ട്രാഫിക് കൺട്രോളേഴ്സ് എന്ന് പറയും, ചില ടിക്കറ്റിംഗ് ആണെന്ന് പറയും. അങ്ങനെ പലതരത്തിലും പലതും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളെ പറ്റിയും ചില സൂചനകൾ നൽകാം. സൂചനകളെ സാധിക്കുകയുള്ളൂ, വളരെ വളരെ വിശാലമായ ഒരു മേഖലയായതുകൊണ്ട്. ഇപ്പോൾ ഏത് ആണെങ്കിൽ തന്നെയും വിമാനയാത്രയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മോൺട്രിയൽ ആസ്ഥാനമായ അയാട്ട എന്ന സ്ഥാപനമാണ് നിയന്ത്രിക്കുന്നത്, ഇൻ്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ. അവരുടെ ഒരു ചെറിയ ഭാഗം ഈ ട്രെയിനിങ്ങുമായിട്ട് ബന്ധമുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇതിന് ധാരാളം ജോലി സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷം തന്നെ 400 കോടി വിമാനയാത്രക്കാരുണ്ടായിരുന്നു, അത്ര ടിക്കറ്റ് പോയിട്ടുണ്ട്. ഒരു 2035 ആകുമ്പോഴത്തേക്ക് 800 കോടി ആകുമെന്നാണ് പറയുന്നത്. അത്രമാത്രം വിമാന താവളങ്ങളും വിമാനയാത്രയും വർദ്ധിക്കുമ്പോഴേ ധാരാളം സാധ്യതകളുടെ ഒരു മേഖലയാണ്. ഞാൻ പറഞ്ഞു ഒന്ന് ഡിഗ്രി എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയും. ഇപ്പോൾ IITയിലും ഒരു എയറോ സ്പേസാണ്, എയർക്രാഫ്റ്റും ഉണ്ട്, സ്പേസ് ക്രാഫ്റ്റും ഉണ്ട്, എയറോ സ്പേസ് എന്ന് പറയും. ഏതായാലും ബിടെക് ഡിഗ്രിയാണ് ആദ്യം കിട്ടുന്നത്. +2 മാത്തമാറ്റിക്സ് ഫിസിക്സ് കെമിസ്ട്രി എടുത്ത് പഠിച്ചവർക്ക് ഒരു എൻട്രൻസ് പരീക്ഷ എഴുതി കയറിപ്പോകാം. പക്ഷേ അത് നല്ല സ്ഥാപനം നോക്കി പഠിക്കണം. ഇപ്പോൾ മദ്രാസ്, ബോംബെ, കാൺപൂർ, ഖരഗ്പൂർ IITകളിലുണ്ട്. MIT എന്നൊരു സ്ഥാപനം ചെന്നൈയിലുണ്ട്. അല്ലെങ്കിൽ IISTE എന്ന് പറഞ്ഞ് നമ്മുടെ ISRO ബന്ധിച്ച് തിരുവനന്തപുരം സ്ഥാപനം, നല്ല സ്ഥാപനങ്ങളാണ്. ഇതിനകത്ത് ആളുകൾക്ക് ജോലി സാധ്യത കണ്ടുകൊണ്ട് ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ, സ്വകാര്യ കോളേജ് ചില സംസ്ഥാനങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. നിലവാരമില്ലാത്തതാണ്. AICTE അംഗീകാരം ഉണ്ടെങ്കിലും അത് അടിസ്ഥാന സൗകര്യങ്ങളോട് നോക്കിയിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ IITകളോ അല്ലെങ്കിൽ ക്രോംപറ്റ് ചെന്നൈയിലുള്ള സ്ഥാപനമോ അല്ലെങ്കിൽ IISTE ഒക്കെ അതുപോലെ നല്ല നല്ല സ്ഥാപനങ്ങൾ നോക്കി പോകണം. രണ്ടാമത്തേത് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് 3 വർഷത്തെ ഡിപ്ലോമയാണ്. ഇത് മാത്തമാറ്റിക്സും ഫിസിക്സും 50% മാർക്കോട്ട് +2 പാസ്സായവർക്ക് പോകാവുന്നതാണ്. 3 വർഷത്തെ ഡിപ്ലോമയാണ്. അപ്പോൾ ധാരാളം വിമാനങ്ങൾ വരുമല്ലോ, അതിൻ്റെ മെയിൻ്റനൻസ് ധാരാളം ജോലിയുണ്ട്. പക്ഷേ ഇതിനകത്തൊരു കള്ളതാണെങ്കിൽ അവിടെ ഉണ്ട്. ഇതൊക്കെ നിയന്ത്രിക്കുന്നത് DGCA, ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ. അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് അത് നമ്മൾ നോക്കണം. അവരുടെ വെബ്സൈറ്റ് നോക്കിയിട്ട് അംഗീകാരമുള്ള സ്ഥാപനത്തിൽ മാത്രം പോയി പഠിച്ചെങ്കിലേ നമുക്ക് ജോലി കിട്ടാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മളെപ്പോഴും നോക്കാം. അത് ഈ DGCA.NIC.IN എന്നൊരു സൈറ്റുണ്ട്. DGCA, ഡയറക്ടർ ജനറൽ സിവിൽ ഏവിയേഷൻ, DGCA.NIC.IN, അവിടെ കയറി നമ്മൾ ലൈസൻസിങ് എന്നൊരു ലിങ്കുണ്ട്. അത് നോക്കിയാൽ എല്ലാ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനും കിട്ടും, അവിടെ കിട്ടും. പൈലറ്റ് ട്രെയിനിങ്ങിൻ്റെ അവിടെ തന്നെ അതിൽ തന്നെ വരും. അത് നോക്കിയിട്ട് പോകാനായിട്ടുള്ളത്. പിന്നെ അടുത്ത് ക്യാബിൻ ക്രൂ. ക്യാബിൻ ക്രൂ എല്ലാവർക്കും എയർ ഹോസ്റ്റസ് എന്ന് പറയും. എയർ ഹോസ്റ്റസ് പോയി പെൺകുട്ടികൾക്ക് വലിയൊരു ഗ്ലാമറാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ വിമാനത്തിൽ യാത്ര ചെയ്തവർക്കറിയാം അവർ വളരെ കഷ്ടപ്പെട്ട ജോലിയാണ്, വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. കാരണം അവർ ഒരാളെ വന്ന് തൊഴിൽ സ്വീകരിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ ഇപ്പോൾ 100-250 ഒക്കെ ആൾ കൂടുതലൊക്കെ ആളുകളുള്ളപ്പോൾ അതുമൊക്കെ നല്ല സ്വാധീന ശക്തിയൊക്കെ ഉള്ള ആളുകളൊക്കെ ആയിരിക്കും. അവരെയൊക്കെ പ്രീതിപ്പെടുത്തി കൊണ്ടുപോകണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർ അവിടെ എല്ലാ കാര്യങ്ങളും നോക്കണം. വിമാന സുരക്ഷ എന്തെങ്കിലും പ്രശ്നം വന്നാലൊക്കെ നമ്മളെ മനസ്സാന്നിധ്യത്തോടെ നേരിടണം, അതൊക്കെ വേണം. അപ്പോൾ അവർക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ഇത് കിട്ടണമെങ്കിൽ 157 സെൻറ്റിമീറ്ററെങ്കിലും ഉയരം വേണമെന്നുണ്ട്. പിന്നെ 212 സെൻറ്റിമീറ്ററെങ്കിലും റീച്ച് വേണം. ഈ പെട്ടിയൊക്കെ എടുത്ത് ലോക്കറി വെക്കാനൊക്കെയുള്ള ആ കാര്യങ്ങളുണ്ട്. പിന്നെ 18-22 വയസ്സുള്ള പെൺകുട്ടികളെയാണ് എടുക്കുന്നത്. ആണുങ്ങൾക്ക് സൗകര്യമുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഇപ്പോൾ സ്റ്റീവേർഡ് ഉണ്ട്, സ്റ്റീവേർഡസ് ഉണ്ട്, സ്റ്റീവേർഡും ഉണ്ട്. അത് കാണാൻ സാധിക്കും. പിന്നെ കന്നഡയില്ലാത്ത കാഴ്ച ഉണ്ടാക്കി നല്ല ദന്ത തന്നെ എടുത്തു. ആരും വിചാരിക്കുന്ന പോലെ സിനിമാ താരങ്ങളുടെ അഴകളവിൻ്റെ സംഖ്യം അങ്ങനെയൊന്നും അല്ല എടുക്കുന്നത്. അതൊക്കെ തെറ്റിദ്ധാരണ ധാരണകളാണ്. ഈ പെൺകുട്ടികൾക്ക് നല്ലൊരു പോയ്സ് വേണമെന്ന് ശരിയാണ്, നല്ല ഗ്രൂമിംഗ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനുള്ള ട്രെയിനിങ് കോഴ്സുകളൊക്കെ ഉണ്ട്. ഒരു കൊല്ലം കൊണ്ട് പഠിക്കാം. ഒരിടത്തൊരു BSc കോഴ്സ് തന്നെയാണ്. അതിന് ആവശ്യമില്ല, അതിൻ്റെ സാധാരണ രീതിയിലുള്ള സാധാരണ ട്രെയിനിങ് ഉണ്ട്. അങ്ങനെ ഇവർക്ക് പോകാൻ നല്ല സാധാരണ സാധിക്കും. അതിന് ഒരു ഡിഗ്രിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദം അല്ലെങ്കിൽ ഒരു +2 കഴിഞ്ഞ് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞവർക്കാണെങ്കിൽ അവർക്കുള്ള മുൻതൂക്കം കിട്ടും. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം ഭാഷയാണ്. നല്ല രീതിയിൽ വിനയത്തോടെ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും പറയണം. ഒരു വിദേശ ഭാഷ പഠിക്കാമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രഞ്ചോ ജർമ്മനോ സ്പാനിഷോ അറബിയോ ഒക്കെ പറയാമെന്നുണ്ടെങ്കിൽ കൂടുതൽ സെലക്ഷനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അത് വേറൊരു പ്രോഗ്രാമാണ്. എയർ ട്രാഫിക് കൺട്രോളർ എന്നൊരു ജോലിയുണ്ട്. അത് സാങ്കേതിക ജോലിയാണ്. ഇപ്പോൾ വിമാനം ലാൻഡ് ചെയ്യുന്നു, ടേക്ക് ഓഫ് ചെയ്യുന്നു, വിമാനങ്ങൾ പറക്കുന്നു, പറങ്ങൾ ഓരോ ക്രമത്തിൽ ഇറക്കി വിടുന്നു. ഈ എയർപോർട്ട് മാത്രമല്ല, ഇപ്പോൾ ഒരു എയർപോർട്ടിൽ നിന്ന് വേറെ എയർപോർട്ടിലേക്ക് വഴി മുഴുവൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കുന്ന എയർ ട്രാഫിക് കൺട്രോളർ എന്നൊരു ജോലിയുണ്ട്.
അതൊരു സാങ്കേതിക വിഷയമാണ്. അതിൽ പ്രധാനപ്പെട്ട സ്ഥാപനം അലഹബാദിലൊരു സിവിൽ ഏവിയേഷൻ ട്രെയിനിങ് കോളേജിലാണ്. എയർ ട്രാഫിക് കൺട്രോളേഴ്സ് ഗിൽഡ് എന്നൊരു സ്ഥാപനമുണ്ട്, അവരാണ് ഇത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, അവരായിട്ട് ഇത് വിമാനത്താവളങ്ങളെയൊക്കെ നിയന്ത്രിക്കുക, അവരുടെ കീഴിലാണ് ഇത് പാസ്സായി കഴിഞ്ഞാൽ എയർ ട്രാഫിക് കൺട്രോളാണ്. അങ്ങനെ സെലക്ഷൻ കഴിഞ്ഞാൽ ട്രെയിനിങ് കൊടുക്കുന്നത് അവരുള്ളത്. അപ്പോൾ അതിനൊരു ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഓക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർ, അല്ലെങ്കിൽ ഈ റേഡിയോ എഞ്ചിനീയറിങ്ങോ വയർലെസ് സ്പെഷ്യലൈസ് ചെയ്ത ഫിസിക്സ് എം എസ് സി ഉള്ളവർ, അവരെ എടുത്ത് ട്രെയിൻ ചെയ്തിട്ടാണ് ഈ ജോലിക്ക് പോകുന്നത്. ഇനി ഒരു പൈലറ്റാണ്, എയർലൈൻ പൈലറ്റ്, വളരെ ആകർഷകമായ വേതനമൊക്കെ ഉള്ള ഒരു ജോലിയാണ്. ആ ജോലിക്ക് നമ്മളൊരു പ്ലസ് ടു എവിടെയാണ് തുടങ്ങുന്നത്, വളരെ സംശയം, എവിടെയാണ് പ്ലസ് ടു പാസ്സാകണം, മാത്തമാറ്റിക്സും ഫിസിക്സും ഉണ്ടായിരിക്കണം, കുറച്ച് മിനിമം മാർക്കൊക്കെ പറയും. അതുണ്ടെങ്കിൽ ഒന്നാന്തരം ആരോഗ്യം ഉണ്ടായിരിക്കുന്നത്, കാഴ്ച കാതക, അവർ പറയുന്ന സ്ഥലത്ത് പോയി മെഡിക്കൽ ഇൻസ്പെക്ഷനാണ്, അവർ പറഞ്ഞിട്ടുണ്ട് ഡി സി അപ്പം അവിടെ തന്നെ പോകണം, അല്ലാതെ വെറുതെ ഡോക്ടറെ കണ്ട് 100 രൂപ സർട്ടിഫിക്കറ്റ് വേണ്ടി സാധിക്കില്ല. അപ്പോൾ അത് ഏറ്റവും ഉണ്ടായിരിക്കണം. ഇത് കഴിഞ്ഞാൽ 3 ലെവലാണ്, സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ്, പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ്, കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ്. അപ്പോൾ ഇതിന് ഒരു ക്രമമുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് എത്ര മണിക്കൂർ പറക്കണം, രാത്രി എത്ര പറക്കണം, ക്രോസ് കൺട്രി എത്ര പറക്കണം, എത്ര ടേക്ക് ഓഫ് വേണം, എത്ര ലാൻഡിങ് ചെയ്യണം, അത് ആദ്യം സഹായത്തോടെ നിൽക്കും, പിന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നു. അതിൻ്റെ കണക്കുകളൊക്കെ ഉണ്ട്, അത് കണക്കുകളൊക്കെ എടുത്ത് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ഥാപനങ്ങൾ ഞാൻ പറഞ്ഞു, ഡി ജി സി എ ഡയറക്ടർ ജനറൽ സിവിൽ ഏവിയേഷൻ്റെ റെക്കഗ്നീഷനുള്ള സ്ഥാപനങ്ങളായിരിക്കണം. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാപനം ഇഗ്രുവ എന്നാണ്, ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ ഉഡാൻ അക്കാഡമി എന്ന് പറഞ്ഞ അമേത്തിയിലെ റൈബറിയിലെ ഒരു സ്ഥാപനമുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിൽ വെക്കണം, ഒരു പൈലറ്റ് ട്രെയിനിങ്ങിന് ഇപ്പോൾ ഇത് സർക്കാർ സ്ഥാപനമായി പറഞ്ഞിട്ടും ഉദ്ദേശം ഒരു 40 ലക്ഷം രൂപയെങ്കിലും ആകും അത് ആ കോഴ്സ് പഠിക്കാനായിട്ട്. അതിന് തിരുവനന്തപുരം അടക്കം പല കേന്ദ്രങ്ങളിൽ ഒരു എൻട്രൻസ് പരീക്ഷയുണ്ട്, ഒരു പ്ലസ് ടു നിലവാരത്തിലുള്ള മാത്തമാറ്റിക്സ് ഫിസിക്സ് പിന്നെ ഒരു ജനറൽ അവയർനെസ് ഒക്കെ ചോദിക്കും, കറണ്ട് അഫയേഴ്സ് റീസണിങ് ഒക്കെ ചോദിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ റായ്ബറേലി പോയിട്ട് അവിടെ പൈലറ്റ് ആപ്റ്റിറ്റ്യൂഡ് ബാറ്ററി ടെസ്റ്റ് ഉണ്ടുണ്ട്, അത് ജീവിതത്തിൽ ഒരു പ്രാവശ്യം ടെസ്റ്റ് പറ്റുള്ളൂ, ആ ടെസ്റ്റുണ്ട്. പിന്നെ സൈക്കോമെട്രിക് ടെസ്റ്റുകളുണ്ട്, ഇത് പാസ്സായി കഴിഞ്ഞാൽ നമുക്കവിടെ പഠിക്കാൻ സാധിക്കും. ഇനി അത് കഴിഞ്ഞ് അടുത്തത് പലപ്പോഴും അയാട്ട കോഴ്സുകൾ എന്ന് പറയും, അയാട്ട ഇൻ്റർനാഷണൽ എയർ ട്രാഫിക് അസോസിയേഷൻ ഞാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പോൾ വലിയ കുട്ടികളെ അയാട്ട പാസ്സായി എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത് ഈ ടിക്കറ്റിംഗ് ആൻഡ് ഫെയർ കൺസ്ട്രക്ഷൻ്റെ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് പാസ്സായതാണ്. അതിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ് തന്നെ പലതുണ്ട്. ഇപ്പോൾ പഴയ സോഫ്റ്റ്വെയർ വെച്ചിട്ട് അത് എബാക്കസിൻ്റെ ഉണ്ട്, ഗലീലിയോ ഉണ്ട്, സേവറിൻ്റെ ഒക്കെ ഉണ്ട്, അത് പാസ്സാകാം. അല്ലെങ്കിൽ പിന്നെ ഗ്രൗണ്ട് ഓപ്പറേഷൻസിൻ്റെ കോഴ്സുകളുമുണ്ട്, അവർക്ക് ടിക്കറ്റിങ്ങിൻ്റെ കാർഗോ പ്രത്യേക കോഴ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ അയാട്ടയുടെ വെബ്സൈറ്റിൽ പോയ കോഴ്സുകളൊക്കെ കിട്ടും. ഈ എവിടെ പഠിക്കാമെന്ന് ചോദിച്ചാൽ അയാട്ട അംഗീകരിച്ച സ്ഥാപനങ്ങൾ കേരളത്തിലും പലയിടത്തുമുണ്ട്. അപ്പോൾ അവരുടെ ഈ കോഴ്സുകളുണ്ട്. അതുകൂടാതെ സ്വന്തമായിട്ട് ചില എയർപോർട്ടിൻ്റെയൊക്കെ ഒരുപാട് ജോലി വരുന്നത് കൊണ്ട് ഈ ഗ്രൗണ്ട് ഹാൻഡിങ് ഗ്രൗണ്ട് ഓപ്പറേഷൻസൊക്കെ കോഴ്സുകൾ നടത്തുന്നത് അതുമൊക്കെ ജോലി കിട്ടുന്ന ആണ് ഇതെന്ന് പറയാം. പിന്നെ വേറൊരു കാര്യം, ഇതിന് നമ്മൾ അയാട്ട റെഗ്നസ് കോളേജിന് പഠിക്കുക സ്കൂൾ പണിയൊന്നും ഇല്ല, തന്നെ പഠിക്കാം, അവരുടെ ഷെഡി മെറ്റീരിയൽസ് തരും, പൈസ അയച്ചൊക്കെ കിട്ടും. പക്ഷേ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രയോറിറ്റി ചെയ്യേണ്ടതില്ല, ടിക്കറ്റിംഗ് അല്ലേ. ഒരാൾ വരും, ഞാൻ ടോക്കിയോയിൽ പോകും, ടോക്കിയോയിൽ പോയി നോക്കി ന്യൂയോർക്ക് പോയി, ന്യൂയോർക്കിൽ നിന്ന് വാഷിങ്ടൺ ടച്ച് ചെയ്തിട്ട് ലണ്ടൻ വഴി ബോംബെയിൽ നിന്ന് ഇറങ്ങിയിട്ട് വാനത്ത് വരണമെന്ന് പറയും, ടിക്കറ്റിങ്ങാണ്. അപ്പോൾ അതിന് അപ്പോൾ അവർ പറയും എനിക്ക് മറ്റേ എക്സിക്യൂട്ടീവ് ക്ലാസ് വേണം, നൈറ്റ് വാർഡില്ല, ഒരു കണ്ടീഷൻ പറയും. അപ്പോൾ ഇത് അതിനകത്ത് ചെയ്തൊരു പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ, അത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ കേരളത്തിൽ കേരള കിസ് എന്നൊരു സ്ഥാപനമുണ്ട്, കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൂറിസം ആൻഡ് ട്രാവൽ സ്റ്റഡീസ് എന്ന് തിരുവനന്തപുരത്ത് ഒരു നമ്മുടെ കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുണ്ട്. അവരും എയർപോർട്ട് ഓപ്പറേഷൻസ്, എയർ കാർഗോ ഓപ്പറേഷൻസ്, ട്രാവൽ കൺസൾട്ടൻസി ഒക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ മേഖല തുറന്നു വരികയാണ്. കേരളത്തിൽ പോലും ഇപ്പോൾ 3 വലിയ എയർപോർട്ടുകളുണ്ട്, 4 വരാൻ പോവുകയാണ്. അപ്പോൾ ലോകമെമ്പാടും തന്നെ അതിവേഗം വളർച്ച, കഴിഞ്ഞ 23% കഴിഞ്ഞ പോലത്തെ യാത്രക്കാരുടെ വളർച്ച പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്, വളരെ ആകർഷകമായ ധാരാളം അവസരങ്ങൾ കുട്ടികൾക്ക് പകർന്നു തരുന്ന ഒരു മേഖലയാണ് ഈ ഏവിയേഷൻ. ഏവിയേഷൻ ജോലി സാധ്യതകളെ കുറിച്ചാണ് വാര്യു സർ നമ്മളോട് സംസാരിച്ചത്. കരിയർ ഗുരു ഇവിടെ പൂർണ്ണമാകുന്നു. കരിയർ ഗുരുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങൾ എഴുതി അറിയിക്കണം. അറിയിക്കേണ്ട വിലാസം: ദ പ്രൊഡ്യൂസർ, കരിയർ ഗുരു, മനോരമ ന്യൂസ്, അരൂർ, ആലപ്പുഴ. കരിയർ ഗുരുവിന്റെ എപ്പിസോഡിന്റെ പൂർണ്ണ രൂപം കാണാനായി ലോഗിൻ ചെയ്യുക മനോരമ ന്യൂസ് .com. എല്ലാവർക്കും നന്ദി, നമസ്കാരം.